നമസ്കാരം. ഇടുക്കി പീരുമേട്ടിൽ നിന്നും കോവിഡ് കാലത്ത് കാണാതായ യുവാവിനെയും യുവതിയും കണ്ടെത്താൻ പരുന്തുംപാറയിൽ 800 താഴ്ചയിൽ തിരച്ചിൽ നടത്തി. കുട്ടിക്കാനത്തുള്ള KAP 5 ബറ്റാലിയനിലെ ഹൈ ആൾട്ടിറ്റ്യൂഡ് റെസ്ക്യൂ ടീമിന്റെ നേതൃത്വത്തിലായിരുന്നു തിരച്ചിൽ നടന്നത്. കാണാതാകുന്നതിന് മുമ്പ് രണ്ടുപേരുടെയും മൊബൈൽ ടവർ ലൊക്കേഷൻ പരുന്തുംപാറയും ഗ്രാമ്പിയുമാണെന്ന് കണ്ടെത്തിയിരുന്നു. ഇതോടെ ഇരുവരും പരുന്തുംപാറയിലെ കൊക്കയിൽ വീഴുകയോ ചാടുകയോ ചെയ്തിരിക്കാമെന്ന് സംശയമുയർന്നിരുന്നു. ഇത് സ്ഥിരീകരിക്കാനാണ് 800 താഴ്ചയിലിറങ്ങി 1 കിലോമീറ്റർ ചുറ്റളവിൽ പരിശോധന നടത്തിയത്. പാറയിൽ വടം കെട്ടിയാണ് തിരച്ചിൽ സംഘം കൊക്കയിലിറങ്ങിയത്. 800 താഴ്ചയിൽ ഇതിനോട് ചേർന്ന് ഒരു തോട് ഒഴുകുന്നുമുണ്ട്. എന്നാൽ ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. തെളിവൊന്നും ലഭിച്ചില്ലെങ്കിലും കൂടുതൽ അന്വേഷണം നടത്താനാണ് പോലീസിന്റെ തീരുമാനം. എന്നാൽ ഒരുപാട് സുഹൃത്തു വലയമുള്ള ചെലവരാജ് നഷ്ടപ്പെട്ടതായി ബന്ധുക്കളും സുഹൃത്തുക്കളും വിശ്വസിക്കുന്നുമില്ല. മരിക്കില്ലെന്ന് അയാൾ പലതവണ സുഹൃത്തുക്കളോട് പറയുമായിരുന്നു. മരിക്കുകയൊന്നും ഇല്ലടാ എന്നും പിന്നെ ഞാൻ നിന്നെ വിളിക്കാമെന്നും സുഹൃത്തായ പോലീസുകാരന് അവസാനമായി സന്ദേശവും അയച്ചിരുന്നു. പിന്നീട് പോയതെങ്ങോട്ടാണെന്ന് ആർക്കും അറിയില്ല. അതേസമയം സെൽവരാജിനൊപ്പം അഞ്ചു വന്ന യുവതിയും ഉണ്ടായിരുന്നു. ഇരുവരുടെയും തിരോധാനത്തിൽ നിർണായക തൂമ്പായി നിൽക്കുന്നത് അവസാനമായി ലഭിച്ച മൊബൈൽ ഫോൺ ലൊക്കേഷനാണ്. ഇത് ഇടുക്കിയിലെ പരുന്തുംപാറ ആയതിനാൽ 2 വർഷത്തിന് ശേഷം വീണ്ടും പോലീസ് ഈ പ്രദേശം അരിച്ചു പെറുക്കിയത്. അതേസമയം 2020 മെയ് 18 രാവിലെ 11:00 to 12:00 ഇടയിലാണ് പീരുമേട് കച്ചേരിക്കുന്ന് സ്വദേശി സെൽവരാജ്, അഞ്ജു എന്നിവരെ കാണാതാകുന്നത്. സെൽവരാജിന്റെ ഉടമസ്ഥതയിലുള്ള കാർ പരുന്തുംപാറയ്ക്ക് സമീപം ഗ്രാമ്പിയിൽ ഉപേക്ഷിച്ച നിലയിലും കണ്ടെത്തിയിരുന്നു. അവിടെ 2 മണിക്കൂറോളം ഇരുവരും ചെലവഴിച്ചതായാണ് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയത്. ഇരുവരുടെയും മൊബൈൽ ഫോണുകളും അഞ്ജു കാണാതായ ദിവസം ഇട്ടിരുന്ന വസ്ത്രവും കാറിനുള്ളിൽ തന്നെ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. അന്ന് തന്നെ പരുന്തുംപാറയിൽ ഇരുവർക്കുമായി തിരച്ചിൽ നടത്തിയിരുന്നു. എന്നാൽ പിന്നീട് ഇരുവരും എങ്ങോട്ട് പോയെന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. വാഹനത്തിന്റെ സഹായമില്ലാതെ ഗ്രാമ്പി എസ്റ്റേറ്റിൽ നിന്ന് പുറത്തു വരാനും പ്രയാസമാണ്. പിന്നീട് പോലീസ് നാട്ടുകാരെ ചോദ്യം ചെയ്തുവെങ്കിലും ഇരുവരെയും കണ്ടതായുള്ള വിവരമൊന്നും ലഭിച്ചിട്ടുമില്ല. ഭർത്താവും 2 കുട്ടികളുടെ മാതാവുമായ അഞ്ജു സ്വകാര്യ ബാങ്ക് ജീവനക്കാരിയായിരുന്നു. എന്നാൽ അവിവാഹിതനാണ് സെൽവരാജൻ. ഇയാൾ പീരുമേട്ടിലെ ടാക്സി ഡ്രൈവറാണ്. ഇരുവരും തമ്മിൽ പ്രണയബന്ധത്തിലായിരുന്നുവെന്ന് സുഹൃത്തുക്കളെ ചോദ്യം ചെയ്തതോടെ പോലീസ് മനസ്സിലാക്കി. ഇരുവരെയും കാണാതായ ദിവസം കോവിഡിനെ തുടർന്നുള്ള ലോക്ഡൌൺ ആയിരുന്നു. അതിനാൽ ശാസ്ത്രീയമായ പരിശോധന ഉൾപ്പെടെയുള്ളവ നടന്നില്ല. പീരുമേട് പോലീസ് സ്റ്റേഷനിലെ കേസ് ഫയൽ പുതുതായി എത്തിയ SHO സുമേഷ് സുധാകർ പൊടിതട്ടിയെടുക്കുകയായിരുന്നു. കേരളത്തിന് പുറത്ത് ഇവർ പോയതായിട്ടുള്ള സൂചന കിട്ടിയിട്ടുമില്ല. 3 വർഷം മുമ്പുള്ള കോൾ ലിസ്റ്റുകളും ശേഖരിക്കാൻ കഴിയുകയുമില്ല. ബന്ധുക്കളെയും അടുത്ത സുഹൃത്തുക്കളെയും ചോദ്യം ചെയ്തു. ഇതിനിടയിൽ സെൽവരാജിന് മുൻപുണ്ടായ ഒരു ആക്സിഡന്റിൽ 4 ലക്ഷത്തോളം രൂപ സെൽവരാജിന്റെ അക്കൗണ്ടിൽ വന്നിട്ടുമുണ്ട്. എന്നാൽ അത് ഇതുവരെയും പിൻവലിച്ചിട്ടുമില്ല. ഇയാൾ ഉപയോഗിച്ചിരുന്ന കാർ മാതാവ് വിറ്റു. ഇതിനിടയിൽ അഞ്ജു ഗർഭിണിയായിരുന്നുവെന്ന് സെൽവരാജിന്റെ സുഹൃത്തുക്കൾ ചോദ്യം ചെയ്തതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞു. എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ അമ്മയും കുഞ്ഞും പോർട്ടലിൽ പ്രസവവുമായി ബന്ധപ്പെട്ട രേഖകളൊന്നും ലഭ്യമല്ല. കോവിഡ് വാക്സിൻ ഇരുവരും എടുത്തതായും രേഖകളില്ല. അതേസമയം അഞ്ജുവിന്റെ കുടുംബവും ഇപ്പോഴും അഞ്ജു എന്തെങ്കിലും തിരിച്ചുവരുമെന്ന പ്രതീക്ഷയിൽ കാത്തിരിക്കുകയാണ്. കച്ചേരിക്കുന്ന് 2 മുരളീധരന്റെ ഭാര്യ അഞ്ജുവിനെയും പീരുമേട് ആറ്റോരം ശ്രീകൃഷ്ണവിലാസത്തിൽ സെൽവനെയുമാണ് കാണാതായത്. പീരുമേട്ടിലെ ടാക്സി ഡ്രൈവറായിരുന്ന സെൽവനും അഞ്ജുവും സ്നേഹത്തിലായിരുന്നുവെന്ന് സുഹൃത്തുക്കൾ നേരത്തെ വിശദമാക്കിയിരുന്നു. പീരുമേടിന് സമീപമുള്ള പരുന്തുംപാറ വിനോദസഞ്ചാര കേന്ദ്രത്തിൽ ഇരുവരും എത്തിയതായി പോലീസിന് സൂചന ലഭിച്ചിരുന്നു. ഇതിനു പിന്നാലെ സെൽവന്റെ കാർ ഗ്രാമ്പിയിൽ നിന്ന് കണ്ടെത്തിയിരുന്നു. ഇവരെ കണ്ടെത്താൻ പോലീസ് സംസ്ഥാനം മുഴുവൻ തിരച്ചിൽ നടത്തിയെങ്കിലും ഫലമൊന്നും ഉണ്ടായില്ല. ഇരുവരും ജീവിച്ചിരിക്കുന്നതായുള്ള സൂചനകളൊന്നും കിട്ടാതെ വന്നതിനെ തുടർന്ന് പോലീസ് അന്വേഷണം മരവിച്ചിരുന്നു. പീരുമേട് DSP കെ കുര്യാക്കോസ് എത്തിയതോടെ അന്വേഷണം പുനരാരംഭിക്കുകയായിരുന്നു. പോലീസിന് ഇരുവരും മരിച്ചതായി സ്ഥിരീകരിക്കാനോ തുമ്പുകളൊന്നും കണ്ടെത്താനോ കഴിയാതെയും വന്നതോടെ അവർക്കെന്തു പറ്റിയെന്നും അവർ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടോ എന്ന ചോദ്യവും ബാക്കിയാണ്. അതുകൊണ്ട് തന്നെ ഇവരെ കണ്ടെത്തുന്നതിന് വേണ്ടി അന്വേഷണം ഇനിയും നീളും.